എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു വണ്ടി എടുക്കാൻ പോകണം. അപ്പോൾ ഞാനിവിടെ 2 വർഷമായിട്ട് ബജാജിൻ്റെ ഡൊമിനോർ 400 ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വണ്ടിയായിരുന്നു ഡൊമിനോർ 400. അതായത് നമ്മൾ ബജാജിൻ്റെ ഓൾ തായ്ലാൻഡിലെ ഫസ്റ്റ് കസ്റ്റമർ ആയിരുന്നു എൻ്റെ വണ്ടി. അപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രിവിലേജ്ഡ് കസ്റ്റമർ എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ബജാജ് 2 വർഷത്തോളം ചെയ്തു തന്നായിരുന്നു. അതായത് 3 വർഷത്തേക്ക് നമുക്ക് ഫുള്ളി സർവീസ് ഫ്രീ ഒക്കെ ആയിരുന്നു ബജാജിൻ്റെ. അതായത് നമുക്ക് എന്താ പറയുക, ഈവൻ ഒരു പൈസ പോലും കൊടുക്കേണ്ടി വന്നില്ല ഈ 2 വർഷത്തോളം. എനിക്കിപ്പോൾ ഏകദേശം എൻ്റെ വണ്ടി 18,000 കിലോമീറ്റർ ഓടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന ഒരു 4 സർവീസോളം ഞാൻ വിത്തൗട്ട് കോസ്റ്റ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 2020 ഷോറൂമിൽ നിന്ന് വണ്ടിയെടുത്ത എല്ലാവർക്കും ഓൾമോസ്റ്റ് എനിക്കൊന്ന് ആ വർഷം എടുത്ത എല്ലാവർക്കും ഈ ഒരു സെയിം പ്രിവിലേജ് കസ്റ്റമേഴ്സ് എന്ന രീതിയിൽ അവർ ഈ ഒരു ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് 3 വർഷത്തേക്ക് ഫുള്ളി സർവീസ് ഫ്രീ എന്നുള്ള രീതിയിൽ. അപ്പം പിന്നെ എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു 4 സിലിണ്ടർ അല്ലെങ്കിൽ ഒരു സൂപ്പർ ബൈക്ക് എന്നുള്ളൊരു സ്വപ്നം ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. ഒരുപാട് സൂപ്പർ ബൈക്ക് ഷോപ്പുണ്ട് തായ്ലാൻഡിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ ഡൊമിനോർ കൊടുത്തിട്ട് അവിടെ നിന്ന് നമുക്ക് വേറൊരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഡെലിവറി ഡീറ്റെയിൽസും, അപ്പോൾ എന്തൊക്കെയാണ് നമ്മളൊരു ബൈക്ക് ഫൈനാൻസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് വേണ്ടത്, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുമ്പോൾ വീഡിയോയിലോട്ട് നടക്കാം. അപ്പോൾ നമുക്ക് ഈ ഫൈനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് വെച്ചാൽ ഒന്ന് നമ്മുടെ പാസ്പോർട്ടിന്റെ വിസ പേജ്, പിന്നെ വർക്ക് പെർമിറ്റ്, പിന്നെ നമ്മുടെ തായ്ലാൻഡിന്റെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ കമ്പനിയിലെ ലാസ്റ്റത്തെ 6 മാസത്തെ സാലറി സർട്ടിഫിക്കറ്റ്. ഇതൊക്കെയാണ് നമുക്ക് വേണ്ട ഡോക്യുമെന്റ്സ്. പിന്നെ മുൻപേ ഒക്കെ നമുക്ക് ഒരു ഫൈനാൻസ് ചെയ്യണം, അതായത് വണ്ടീന്റെ ഫൈനാൻസ് ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു തായ്ലാൻഡ് സിറ്റിസന്റെ ഒരു ഗ്യാരണ്ടി വേണമായിരുന്നു. ഇപ്പൊ നമുക്ക് ആ ഒരു ഗ്യാരണ്ടീന്റെ ആവശ്യമില്ല. ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞ ഇത്രയും ഡോക്യുമെന്റ്സ് മാത്രം മതി നമുക്ക് ഫൈനാൻസ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഓൾറെഡി വേറെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും എന്താ പറയുക അടക്കാണ്ട് വല്ല പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഇതുവരെ ലോൺ എടുക്കാത്ത ആൾക്കാരാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അതായത് നമ്മളൊരു ഔട്ട്സൈഡേഴ്സിന് ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത് ബാങ്കിലേക്ക്. ഇപ്പോൾ ഏകദേശം രാവിലെ ഇവിടെ 9 മണിയാകും. അപ്പോൾ നമ്മളൊരു 11-12 മണിയാകുമ്പോൾ ഷോപ്പിൽ എത്താമെന്നാണ് പുള്ളിയോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നേരെ ഷോപ്പിലോട്ട് പോവാം. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു. സോ അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ള ഒരു ഷോപ്പിൻ്റെ പേര് JC മോട്ടോർ സൈക്കിൾസ് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. സോ അപ്പോൾ നമ്മൾ ഡൊമിനോർ അകത്തുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി ഓൾറെഡി അവർ വാഷൊക്കെ ചെയ്ത് വിൽക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എൻ്റെ വണ്ടി. അപ്പോൾ നമ്മൾ ഡൊമിനോർ ഇവിടെ ഉണ്ട്, കണ്ടോ. അപ്പോൾ അവർ ഫുള്ള് പോളിഷൊക്കെ ചെയ്ത് ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുതിയ കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് പോളിഷൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള. നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് മോട്ടോർ സൈക്കിൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. മെയിൻലി ഹോണ്ട, യമഹ, കവാസാക്കി, ട്രയംഫ്, ഹാർലി ഡേവിഡ്സൺ, ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളും ഇവിടെ അവൈലബിൾ ആണ്. ഒരു ചെറിയൊരു ഷോപ്പാണിത്. ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഈ ഒരു സൂപ്പർ ബൈക്ക് ഷോപ്പുകളെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം തായ്ലാൻഡിൽ യൂസ്ഡ് സൂപ്പർ ബൈക്കിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ കാര്യങ്ങളൊന്നും പറയാത്തത്. കാരണം ഓൾറെഡി ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അന്ന് ഈ ഒരു ഫൈനാൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഫൈനാൻസ് ചെയ്യണമെങ്കിൽ അന്ന് ഗ്യാരണ്ടറൊക്കെ വേണമായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു ഇപ്പോൾ ഗ്യാരണ്ടറും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് ഈസിയാണ് ഇപ്പം ഫൈനാൻസ് ചെയ്യുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇപ്പം വീണ്ടും നമുക്ക് ഈസി ആയിട്ട് ഇവിടെ ഇപ്പോൾ ഇവർ ഫൈനാൻസ് ചെയ്ത് തന്നത്. എനിക്ക് വെറും 3 ദിവസം അപ്രൂവലിന് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാനിപ്പം തിങ്കളാഴ്ച സബ്മിറ്റ് ചെയ്തു. ഈ ഒരു ശരിക്കും പറഞ്ഞാൽ എനിക്ക് ബുധനാഴ്ച വന്ന് വണ്ടി എടുക്കാമായിരുന്നു. പക്ഷേ ഇട ദിവസമായിട്ട് ഞാനിപ്പോൾ ഞായറാഴ്ച വന്നിട്ട് വണ്ടി റിസീവ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വളരെ ഫാസ്റ്റായിരുന്നു ഇവിടുത്തെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം ഈ പേപ്പർ വർക്കെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടി നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഷോറൂമിൽ നിന്ന് എന്താ പറയുക പെട്ടെന്ന് ഇറങ്ങേണ്ടിയുണ്ട്. ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച ഈ ഡെലിവറി പ്രോസസ്സൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ ഇന്ന് വണ്ടി തന്നത്. ഒരാഴ്ച കഴിഞ്ഞാലാണ് നമുക്ക് വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മളെ പേരിൽ വരിക. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വീട്ടിലോട്ടാണ്. ഫ്രണ്ട്സൊക്കെ ഓൾറെഡി വിട്ടു. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വണ്ടിയുടെ റൈഡിങ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട് നോക്കാം. CB650യുടെ ഒരു ഫുൾ റിവ്യൂ വീഡിയോ എന്തായാലും ചാനലിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു റോഡ് എക്സ്പീരിയൻസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഒരുപാട് മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനതാ പറഞ്ഞ എൻ്റെ വണ്ടിയുടെ ഫുള്ളൊരു ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം മെയിനായിട്ടുള്ളൊരു മോഡിഫിക്കേഷൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു എക്സോസ്റ്റാണ്. നമ്മുടെ ഡാവോ എന്ന് പറഞ്ഞ തായ്ലാൻഡ് ബ്രാൻഡിൻ്റെ ഒരു എക്സോസ്റ്റാണ് ചെയ്തേക്കുന്നത് വണ്ടിയിൽ. ഇനിയിപ്പോൾ ഏകദേശം ഒരു 10-40 കിലോമീറ്ററും കൂടിയുള്ളൂ നമ്മളെ വീട്ടിലോട്ട്. ഇപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പോൾ വണ്ടി നിങ്ങൾക്ക് കാണാൻ പറ്റും, വണ്ടി പിറകിലുണ്ട്. അപ്പം എന്തായാലും നല്ല അടിപൊളി റൈഡ് തന്നെയായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് 650cc ഒരു ബൈക്ക് ഇത്രയും ദൂരം ലോങ് റൈഡ് ചെയ്യുന്നത്. കാരണം ചെറിയ നമ്മൾ എന്താ പറയുക ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തെന്നല്ലാണ്ട് ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം, അതായത് ബാങ്കോക്ക് ടു ഐത്തി ഏകദേശം ഒരു 90 കിലോമീറ്റർ നല്ല അടിപൊളി റൈഡ് തന്നെയായിരുന്നു. നമ്മൾ ഈ 650cc എന്നുള്ള ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് ഇനി നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിൽ സ്റ്റേ ബ്ലെസ്ഡ്, സ്റ്റേ ഹാപ്പി, ബൈ.